ഹലോ ഗായ്സ്, അപ്പോ ഞങ്ങളൊരു വീഡിയോ കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു പ്രാങ്ക് ആണ്. ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ ഞങ്ങളെ കൂട്ടത്തിലില്ല റാഫിനെയാണ്, മർഡോണ റാഫിനെയാണ് ഞങ്ങളിന്ന് പ്രാങ്ക് ചെയ്തിരിക്കുന്നത്. എത്ര അഭിനയിച്ചിട്ടും അവന്റെ അഭിനയം അങ്ങോട്ട് പോരാ. അപ്പൊ ഞാനുപനും ഓനെ കരയിപ്പിക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ നേരെ പ്രാങ്ക് ആക്കിയാലോ എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പൊ അങ്ങനെ ഓനൊന്നും അറിയാതെ കുറെ അഭിനയിച്ചുകൊണു. അപ്പൊ നിങ്ങള് ഈ വീഡിയോ ഒന്ന് പോയി കണ്ടോക്കിട്ടോ. കണ്ടിട്ട് അറി ഞാനോ ഇങ്ങനെ കണ്ടോട്ടെ എടുത്തിട്ട് പറഞ്ഞോട്ടെ കണ്ടടി. ഈ കജ്ജി ഇങ്ങനെ കൊണ്ടോണ്ട ആദ്യം തന്നെ ആദ്യം തന്നെ ഇത് ഇജ് ഇങ്ങനെ നിക്കുന്നു പിടിച്ച് പൂതി ഒക്കെ ഉണ്ടടി. പിന്നെ ഇങ്ങനെ വന്നാ മതി. പറ ചെങ്ങയ്യേ കൊണ്ടിരുന്നേ ഇജ് പറിച്ച് കൊണ്ടിരണ്ട ആക്കം പോലെ കൊണ്ടാ മതി. പൂതി ഒക്കെ ഉണ്ട് അങ്ങനെ എന്തിനാ ചെങ്ങായി ഇജ് ഇങ്ങനെ ഇതാവണത്? ഇജ് ടെൻഷൻ അടിച്ചിട്ടാ പറയാ. ടെൻഷൻ അടിക്കണ്ട ആക്കം പോലെ ഇങ്ങനെ പൂതി ഒക്കെ ഉണ്ടടി പച്ചന്റെ കുട്ടികൾ അങ്ങനെ ഒരു ഇത്. ഒരു കാക്കാന്റെ വയസ്സാണ് ഇജ്, ചെറുപ്പക്കാരനല്ല. ചമ്പാ എനിക്ക് 19 വയസ്സുണ്ടെങ്കിൽ ഇജ് ഇതിലൊരു അഭിനയിക്ക് പെണ്ണുങ്ങളും പേരക്കുട്ടികളും കുട്ടികളും. പേരക്കുട്ടികൾ ആദ്യം പറയും, ചുണ്ടൊക്കെ പറക്കണു. പെണ്ണുങ്ങളും പേരക്കുട്ടികളും കുട്ടികളും. ഈ പെണ്ണുങ്ങളും കുട്ടികളും പേരക്കുട്ടികളും പറയും. പേരക്കുട്ടികൾ നടുവിക്കടെ റെഡി ഞാൻ പെണ്ണുങ്ങളും കുട്ടികളും പേരക്കുട്ടികളും സമ്മതിച്ചു. പേരക്കുട്ടികളെ നടുവിക്കടെ ഈ പേടിച്ചാൽ പറഞ്ഞോ. പേരക്കുട്ടികളെ നടുവിക്കടെ. റെഡി സ്റ്റാർട്ട്. എന്തിനാ നോക്കണേ? അവന്റെ ഇങ്ങനെ വരുമ്പോ ഇന്റെ ഡയലോഗ് കഴിഞ്ഞിട്ട് എന്റെ പറയണേ. അപ്പോഴാണ് ഞാൻ പറയണ്ടേ. ഇത് ആദ്യം തന്നെ ചെറുത്തു ഒത്തിരിക്കുക. റെഡി സ്റ്റാർട്ട്. ഞാൻ പറഞ്ഞു ആക്കം പോലെ പറഞ്ഞു. ഇജ് എന്തൊക്കെ തെറ്റിച്ചേ. റെഡി സ്റ്റാർട്ട്. പൂനെ കണ്ടടി പച്ചന്റെ കുട്ടികളും തെറ്റി. ജൗരിക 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 മതി മതി. ചേങ്ങായിനെ കൊണ്ട് വന്നു ശരിക്കിന് പറയാം. റെഡി കാട്ടിക്കൊടുത്തു ഇവിടൊക്കെ നിക്ക് വിഷ്ണു. ഞാൻ ഓൻ കാട്ടിത്തരും അത് മാറി ചെയ്താ മതി. പക്ഷേ ഇന്റെ പെണ്ണുങ്ങളും കുട്ടികളും പേരക്കുട്ടികളും സമ്മതിക്കൂല. കണ്ടോ അതിലും ഓന്റെതും പേരക്കുട്ടികളും നടുക്കും സെന്ററും ആക്കിക്കോ. കൊഴപ്പില്ല, എനിക്ക് എങ്ങനെ കിട്ടിയ അങ്ങനെ ആക്കിക്കോ. പക്ഷെ എന്റെ അഭിനയം പോരാ, മൊത്ത് വരണത് ചെറുപ്പക്കാരനാണ്. അല്ലേ ജോലിക്കോ, ഇത് എന്റെ 5 പൈസക്ക് ഇല്ലാത്ത അഭിനയാ. അന്ന് ഞാൻ എടുക്കൂല കേട്ടോ. ഇജ്ജ് ഇജ്ജ് ഏത് സിനിമ എടുത്തേ? ഇജ്ജ് ഏതോ രണ്ട് മൂന്ന് സിനിമയിലുണ്ട് അറിയാലോ. ഏത് സിനിമയിലാ ജില്ല? പറഞ്ഞത് റെഡി മാക്സി ഇത് കൊടുത്തിരിക്കണത് വെറുതെ. ഇത് എത്ര പൈസ മാക്സി? 500-600 റുപ്യന്റെ മാക്സിയാ ഞാൻ പേരിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത്. നമുക്ക് ലാഭാക്കണ്ടേ? എനക്ക് ഉച്ചക്ക് ചോറ് വാങ്ങിത്തരാ. ചോറ് വാങ്ങിത്തരാം. റെഡി സ്റ്റാർട്ട്. കറിയാനല്ല പറഞ്ഞത്, നാണാണ്. എന്ത് എനക്കൊരു നാണല്ലേ വരണേ? നാണൊരു താണുണ്ടാവൂലെ? ഒരു താണുണ്ടാവൂലെ? എന്ത് കല്യാണം കഴിക്കാനാണേ, അപ്പൊ ഒരു നാണുണ്ടാവൂലെ? ആ നാണാണ് ഇജ്ജ് കറി പൂതെ പച്ചന്റെ പെണ്ണുങ്ങളെ കുട്ടികള്. റെഡി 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 സ്റ്റാർട്ട്.
പൂതി പാർക്കല്ലാത്ത ടണ്ടണക്ക പൂതി പാർക്കല്ലാത്തടക്ക അങ്ങനെ നാല് കളിയാണ് കളി. ഇത് അവിടുന്ന് ഇട്ടോ വെച്ചോ ഇവിടുന്ന് റെഡി റെഡി സ്റ്റാർട്ട്. ആരാധകർ ഏറ്റെടുക്കണ സംഭവത്തൊക്കെ കുട്ടിയെ തണ്ടണക്ക ട്ടോ ഇപ്പൊ എങ്ങനെ ചെയ്തത് റെഡി നല്ല ഇടട്ടെ റെഡി കണ്ടോ അപ്പൊ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂലേ അങ്ങനത്തെ ഇനി ഫ്രണ്ട് ആക്കിട്ടിടെ ഇനി നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു ഞങ്ങൾ ഭീരാന്തന്മാരാക്കിയിരുന്നു ഞാനിപ്പൊ പൊട്ടന്മാരാക്കിയിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചു. പക്ഷെ എന്നോട് പറഞ്ഞു അതല്ല ഇത് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കോളാക്കുന്നില്ല ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത് സത്യം പറഞ്ഞാൽ കരയിപ്പിക്കണം കരയിപ്പിക്കണം എഴുതി വീഡിയോ എടുത്ത്. പക്ഷെ അല്ല ഞങ്ങളേ ശരിക്കും വീഡിയോ തുടങ്ങിയതാ. പക്ഷെ അഭിനയം കണ്ടപ്പോ കരയിപ്പിക്കാന്ന് എഴുതി അങ്ങനെ ഇതാക്കിയതാ. പക്ഷേ കരയിപ്പിക്കൽ നടന്നില്ല. പക്ഷെ ഓൻ അടിപൊളിയായിട്ട് ചെയ്തു അല്ലേ. എന്നാലും കുറെ ഡാൻസ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഉണ്ട് കുറെ കരയിപ്പിക്കും. ഇനി ഇവിടെ എന്തൊക്കെ ചെയ്യാണ്ട് കരയിപ്പിക്കാം. അതെ ഇനി ഞങ്ങൾ ഇന്നെ കരയിപ്പിക്കാം. ബൈ ബൈ.